Check the mic and make sure it sound right, boys. ഇന്ന് നമ്മളൊരു പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ പോർക്ക് എടുത്ത് അത് നന്നായിട്ട് വാഷ് ചെയ്തതിനു ശേഷം ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് അത് നമ്മൾ ഈ പോർക്കിലേക്ക് ആഡ് ചെയ്യും. ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുള്ളത്, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് ഒരു 4 എണ്ണം കീറിയത്. അതിനുശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യേണ്ടത്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി നിങ്ങൾ എരിവിന് അനുസരിച്ചിട്ടാണ്. പിന്നെ ചെറുനാരങ്ങൻ്റെ ഒരു നീര്, ഒരു പകുതി ചെറുനാരങ്ങൻ്റെ നീര് ആഡ് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്യാം. ഉപ്പ് പാകത്തിന്, തരം ഗരം മസാല പൗഡർ, അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. തെൻ കുക്കറിൽ ഒരു 3 വിസിൽ വരുന്ന വരെ വേവിക്കുക. ഇതന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിൽ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം തേങ്ങാക്കുത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കുത്ത് ഇട്ടാൽ ഒരു നല്ലൊരു ടേസ്റ്റാണ്. കാശിനെ ഇട്ടാൽ മതി, ഞാൻ സ്കിപ്പ് ചെയ്യാം. അതൊന്ന് 1 മിനിറ്റ് വഴറ്റുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് 1 സ്പൂൺ പേസ്റ്റ് ആക്കിയത് അതിന് കൂടുതലിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റുക. പിന്നെ വലിയൊരു സവാള സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതൊന്നും മുരിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ ഒരു പച്ചമുളക് മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച് പോർക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് എല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം പാൻ അടച്ച് വെച്ചിട്ട് 1-10 മിനിറ്റ് കൂടി വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം കറിവേപ്പില ആഡ് ചെയ്യാം. എരിവ് കുറവാണ് വെച്ചെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം, വേണമെങ്കിൽ ഗരം മസാല പൊടി ആഡ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് ചെറുനാരങ്ങ നീര് ബാക്കിയുള്ള പകുതി കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സർവിംഗ് ബോളിലേക്ക് മാറ്റും. ഈ ഒരു സ്റ്റൈലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്.